വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്. കണ്ടില്ലേ, ഒരു ബുള്ളറ്റ് ട്രെയിനിൻ്റെ എല്ലാ ലക്ഷണങ്ങളുള്ള ട്രെയിൻ മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വന്ദേ ഭാരത് എന്ന്. നല്ല അടിപൊളി പോവുകയാണ്, നിങ്ങൾക്ക് കാണാല്ലേ, നല്ല സ്റ്റൈലിൽ. നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. അപ്പോൾ ഇതാണ് ട്രെയിനിൻ്റെ അകം. ഞങ്ങൾ 3 ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്, 65, 66, 67. പിന്നെ ഒരു കുട്ടിയുണ്ട്, കുട്ടിക്ക് ടിക്കറ്റ് ഫ്രീ ആണ്, 5 വയസ്സിന് താഴെ. നല്ല അടിപൊളി കോച്ചല്ലേ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ പുതിയ Xiaomi 13 Pro മൊബൈൽ യൂസ് ചെയ്തിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. ഇത് അതിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറ നോക്കി നല്ല ക്ലിയർ ഉണ്ടല്ലേ. പിന്നെ ഇതാണ് അതിൻ്റെ അകത്തുള്ള, നമ്മൾ നേരത്തെ കണ്ട പോലെ ട്രെയിനിൻ്റെ അകം നല്ല സൂപ്പർ ഉണ്ട്. ഇതിന് 2 തരത്തിലുള്ള കോച്ചാണുള്ളത്. എക്സിക്യൂട്ടീവ് കോച്ചുണ്ട്, പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന കോച്ചും. എക്സിക്യൂട്ടീവ് കോച്ചിലാണ് ചെയറൊക്കെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ കൂടെ എൻ്റെ മോളുണ്ട്, ഫ്രണ്ടുണ്ട്, എൻ്റെ മോനുണ്ട്. അത്രയും പേരാണ് ഉള്ളത്. അപ്പോൾ ട്രെയിൻ കുറേ ഓട്ടോമാറ്റിക് ഫീച്ചേഴ്സൊക്കെ ഉള്ളതാണ്. ഇതാണ് അതിൻ്റെ ഡോറ്, അതിൽ ക്യാമറയൊക്കെ ഉണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ഡോറാണ്, സെൻസർ ഉണ്ട് അവിടെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിക്കോളും. ഓപ്പൺ ആകുമ്പോൾ നമുക്കിതുപോലെ 3+2 അങ്ങനെയാണ് ഇതിൻ്റെ സീറ്റിംഗ് ഈ കോച്ചിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒരു USB പോർട്ടുണ്ട്, പിന്നെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോർട്ട് വന്നിട്ടുണ്ട്, അത് സീറ്റിന് താഴെയാണ്. പിന്നെ ടച്ച് ചെയ്യുമ്പോൾ കത്തുന്നൊരു ലൈറ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡുണ്ട്, ടിക്കറ്റ് ഇൻക്ലൂഡഡ് ആണ്. അതിലകത്തൊരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ടീ, അതായത് ചായയുടെ ഇത് കവർ, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ആ ബിസ്ക്കറ്റ്, പിന്നെ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ചായ, അത് പൊടിയാണ്. ആ പൊടി നമ്മൾ അതിൽ ഇതുപോലെ ചൂടുവെള്ളം തരും, ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ട് കലക്കിയിട്ട് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംഗതി. പിന്നെ ഈ ട്രെയിനിൽ നമ്മൾ എത്ര ഫാസ്റ്റാണ് പോകുന്നത് എന്നുള്ളത് കാണിച്ചിട്ട് ഇപ്പോൾ കണ്ടില്ല, ഇത് 98 ആണ്. ഇതാണ് എൻ്റെ ഈ ട്രെയിനിൻ്റെ മാക്സിമം സ്പീഡ്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ടോയ്ലറ്റാണ്, ടോയ്ലറ്റ് കൊള്ളാം, കുഴപ്പമില്ല. ചിലവർ കുറച്ച് ടിഷ്യൂ ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു കുറച്ച് നീറ്റുള്ള ടോയ്ലറ്റാണ് കാണാൻ, നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ടോയ്ലറ്റ്. പിന്നെ അതുകൂടാതെ അതിനകത്തൊരു വാഷ് ബേസിനുണ്ട്. വാഷ് ബേസിനും കുഴപ്പമില്ല, നല്ല വാഷ് ബേസിനാണ്, കുറച്ച് വലിയൊരു വാഷ് ബേസിനാണ്, ചെറുതൊന്നുമല്ല. സിറാമിക്കിലാണ് ചെയ്തിട്ടുള്ളത്, നല്ല അടിപൊളിയായിട്ടുള്ള വാഷ് ബേസിനാണുള്ളത്. അപ്പോൾ ഇതാണ് ഈ ട്രെയിനിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു സോ മച്ച്.